പറയാൻ രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ ബാറുകളും ബിവറേജുകളും വരെ അടച്ചു പൂട്ടേണ്ടതായി വന്നു. ഇത് ഒരു വിഭാഗം ആളുകളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയപ്പോൾ ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിലിരുന്ന് എങ്ങനെ മദ്യമുണ്ടാക്കാമെന്ന് ഗൂഗിളിൽ തിരഞ്ഞവരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിൽ എങ്ങനെ മദ്യമുണ്ടാക്കാം എന്നതിനെക്കുറിച്ച് ഓൺലൈനിൽ തിരഞ്ഞവരുടെ എണ്ണം കുതിച്ചുയരുന്നതായി പുതിയ റിപ്പോർട്ടുകൾ പുറത്ത്. രാജ്യത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ആഴ്ചകളായി ബാറുകളും മദ്യവിൽപ്പനശാലകളും അടച്ചിട്ടിരിക്കുകയാണ്. മാർച്ച് 22 മുതൽ 28 വരെ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞത് വീട്ടിൽ എങ്ങനെ മദ്യമുണ്ടാക്കാം എന്നാണെന്ന് ഗൂഗിൾ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയപ്പോൾ മാർക്കറ്റ് വിലയേക്കാൾ ഇരട്ടി വില ഈടാക്കി അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ട്. 170 രൂപ വിലയുള്ള വിസ്കി കുപ്പിക്ക് 700 രൂപയാണ് ഇപ്പോഴത്തെ വില. പലരും മദ്യത്തിന് ഇതിലും ഉയർന്ന വില നൽകാൻ തയ്യാറാണെങ്കിൽ പോലും പക്ഷേ കിട്ടാനില്ല. പലരും അനധികൃത മദ്യത്തിലേക്ക് തിരിയുന്നുവെന്ന് കസ്റ്റംസ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. മാർക്കറ്റിലെ മദ്യത്തിൻ്റെ വിലയേക്കാൾ 4 ഇരട്ടി നൽകി ആളുകൾ അനധികൃത മദ്യങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം സാധാരണക്കാർക്ക് അത്തരത്തിലും വാങ്ങാൻ കഴിയാതെ വരുമ്പോൾ എന്തുകൊണ്ട് വീട്ടിലുണ്ടാക്കിക്കൂടാ എന്ന് ചിന്തിച്ചതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്നാൽ അത്തരത്തിലുണ്ടാക്കി ജീവഹാനി സംഭവിച്ചതായും വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. രാജ്യത്ത് പലയിടങ്ങളിലും COVID-19 കേസുകളുടെ എണ്ണം 10,000 കടന്നതിനാൽ ലോക്ക്ഡൌൺ ഇപ്പോൾ 3 വരെ നീട്ടിയിരിക്കുകയാണ്. മദ്യപാനികൾ പോലും പരിമിതമായ സ്റ്റോക്കുകൾ കൈവശം വച്ചിട്ടുണ്ട്. അതിപ്പോൾ തീർന്നു പോയിരിക്കണം. വരും ആഴ്ചകളിൽ കൂടുതൽ ഉപയോക്താക്കൾ അനധികൃതമായി മദ്യം വിപണിയിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കും. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ആഴ്ച വീട്ടിലുണ്ടാക്കിയ മദ്യം കഴിച്ച് 2 പേർ മരിച്ചു. 5 പേരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അനധികൃതമായി വീടുകളിൽ മദ്യമുണ്ടാക്കാൻ ശ്രമിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വൈൻ ഷോപ്പുകളിൽ ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഓൺലൈനിൽ മദ്യം വാങ്ങാൻ ശ്രമിച്ചവരിൽ രാജ്യത്ത് തട്ടിപ്പ് നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. മദ്യം ലഭിക്കാത്തതുകൊണ്ട് കുറഞ്ഞത് 1 ഡസനോളം ആത്മഹത്യാ കേസുകളാണ് ഇന്ന് പ്രാദേശിക മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോക്ക്ഡൌൺ കാലം ഏറ്റവും അധികം ബാധിച്ചത് മദ്യപാനികളെയാണെന്ന് പറയാം. ദേവദാസ്, തത്തുമായി ന്യൂസ്.